മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരും ചോദിച്ചൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ എന്ത് വീഡിയോ എന്ന് പറയുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നെയിം മീറ്റിംഗ് ചാനലിലാണ്. അപ്പോൾ ഇന്നത്തെ നെയിം എന്ന് ചോദിച്ചാൽ അമ്മു ആണ്. അമ്മു കുറേ പേരുടെ നിക് നെയിമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ നിക് നെയിം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ പേര് അമ്മു ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് നമുക്ക് വീഡിയോയിലോട്ട് പോകാൻ വയ്യാതെ. ഫസ്റ്റ് തന്നെ ഞാൻ എയിനായിട്ട് എടുക്കുന്നത് ആപ്പിളാണ് കേട്ടോ. ഞാൻ ഈ സൈഡ് കടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് കഴിക്കാം. ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആപ്പിൾ നല്ല മധുരമാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് എണ്ണ മിൽക്ക് പേടയാണ് കേട്ടോ. മിൽക്ക് പേട ഇതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല. അടിപൊളി ടേസ്റ്റാണ്. ഇനി അടുത്തൊരു മെയിനാണ് കേട്ടോ. ഞാൻ എമ്മിനായിട്ട് പിന്നീട് മിൽക്ക് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന സാധനം കേട്ടോ, മാഷ്മെല്ലോ. എമ്മിനായിട്ട് മാഷ്മെല്ലോ ആണ്. നല്ല പിങ്കും വൈറ്റും ഓറഞ്ചൊക്കെ ഉണ്ട്. നമുക്ക് പിങ്ക് എടുക്കാം. നല്ല സോഫ്റ്റാണ്. ഒരെണ്ണം കഴിക്കുന്നില്ലേ, ഭയങ്കര സോഫ്റ്റാണ്. ഇവിടുത്തെ യൂവിന് വേണ്ടി എനിക്ക് ഒന്നും കിട്ടില്ല. കാരണം പുറത്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് ഇത്തിരി പാടായിരുന്നു യു. അപ്പോൾ യൂവിനായിട്ട് ഞാൻ എന്താ കാണിച്ചു തരാം. ആയിരിക്കും കാരണം മെഷീൻ ഇതാക്കണത്. യൂണിനായിട്ട് എനിക്കൊന്നും കിട്ടില്ല. അപ്പോൾ ഉപ്പാണ്. ഞാൻ വായിലിട്ടാൽ ഇപ്പോൾ ഓഫ് ആക്കുകയാണ്. കഴിക്കാൻ വയ്യ, പേടിയായിട്ട് വയ്യ. കുറച്ച് കഴിക്കാൻ പിന്നെ കുഴപ്പമില്ല. ഫുള്ളായിട്ട് കഴിക്കുന്നത് പാടാണ്, കഴിക്കാം. ഉപ്പായിരുന്നു, ഞങ്ങൾക്ക് ഉപ്പില്ല. അപ്പോൾ അമ്മു എന്ന പേര് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അടുത്ത നെയിം മീറ്റിംഗ് ചാലഞ്ച് എന്നാലും കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ എന്തായാലും നെയിം മീറ്റിംഗ് ചാലഞ്ച് ആയിരിക്കും. അപ്പോൾ ബൈ ഗൈസ്, ലവ് യു.